200-ലേറെ പേർ പങ്കെടുത്ത പ്രാർത്ഥനയ്ക്ക് നേരെ ഇന്ന് ഉച്ചയ്ക്ക് 12:30 ആക്രമണമുണ്ടായത്. ഭാരത് മാതാ കി ജയ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് അക്രമികൾ എത്തിയതെന്ന് വിശ്വാസികൾ പറഞ്ഞു. ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഒരുപാട് ഒരുപറ്റം പേര് സ്റ്റേജിൽ കയറി അവർ കൈ കിട്ടിയതെല്ലാം നശിപ്പിച്ചു. ഞങ്ങളുടെ മ്യൂസിക് ഇൻസ്ട്രുമെൻസ് അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ സാധനങ്ങളും കസേരകളും, എന്നിട്ട് അവർ കസേര എടുത്ത് മറ്റുള്ളവരെ അടിക്കുകയായിരുന്നു. RSS-ന്റെ അക്രമങ്ങൾക്കെതിരെ മതേതര ശക്തികൾ ഒന്നിക്കണമെന്ന് CPM PB അംഗം പിണറായി വിജയൻ പ്രതികരിച്ചു. കൂട്ടർക്ക് അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ഇവിടെ അവകാശമുണ്ട്. അതിനെ തടയാൻ കേന്ദ്രഭരണത്തിൻ്റെ ഹുങ്കും വെച്ച് RSS വന്നാൽ അതിനെ പ്രതിരോധിക്കാൻ മതനിരപേക്ഷ ചിന്താഗതിക്കാരെല്ലാം മുന്നിട്ട് നിൽക്കണം. ഇത് കുറച്ച് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ RSS-ന്റെ പ്രവർത്തനങ്ങൾക്ക് കുറേ കൂടി അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെൻറ് സ്വീകരിക്കുന്ന RSS പ്രീണന നയത്തിൻ്റെ ഭാഗമായിട്ടാണ്. മതംമാറ്റം നടക്കുന്നുവെന്നാരോപിച്ചാണ് അക്രമികൾ എത്തിയതെന്നും ഹാൾ വളഞ്ഞ ശേഷം 25 പേർ അകത്തെത്തി അക്രമം നടത്തുകയായിരുന്നുവെന്നും സ്ഥലത്തുണ്ടായിരുന്നവർ പറഞ്ഞു. അക്രമമുണ്ടായ സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തി വരികയാണ്. മീഡിയ 1 തിരുവനന്തപുരം.